തന്നു. ഈ മാതാവിനെ ഞാൻ എന്നറിയാൻ തുടങ്ങി അന്ന് തൊട്ട് എനിക്ക് ഒരു തിരിഞ്ഞു നോട്ടമില്ലാതെ എനിക്ക് അനുഗ്രഹം മാത്രമേ എൻ്റെ ഈ മാതാവ് എനിക്ക് തന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുത്തേ. എൻ്റെ പേര് ജെയ്സി ജിജു. ഞാൻ കായംകുളത്ത് നിന്ന് വരുന്നു. ഞാൻ 2019 മാർച്ച് മാസമാണ് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. യൂട്യൂബിൽ കണ്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ടൊക്കെ വരുന്നത്. എനിക്ക് ആദ്യം ഒന്നും അറിയത്തില്ലായിരുന്നു. എങ്കിലും ദൈവം ഇവിടെ വന്നു, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നു. ഉടമ്പടി എടുത്തത്, ആദ്യം ഉടമ്പടി വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിക്കായിട്ടായിരുന്നു. അത് അബുദാബിയിലായിരുന്നു ജോലി. അപ്പം അവിടെ വെച്ചാണെങ്കിൽ പുള്ളിക്ക് ഒരു കമ്പനിയിൽ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായപ്പം സാലറിയിൽ പെൻഡിങ് ആകാൻ തുടങ്ങി. അപ്പം നമുക്ക് വേറൊരു കമ്പനിയിലേക്ക് മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ കൂട്ടുകാരെല്ലാം കൂടെ പറഞ്ഞതിൻ്റെ പ്രകാരം ആ ജോലി റിസൈൻ ചെയ്യുകയും അടുത്ത കമ്പനിയിലേക്ക് കയറാനായിട്ട് ഒരുങ്ങിയിരിക്കുമായിരുന്നു. പക്ഷേ അവിടുന്ന് ഓഫർ ലെറ്റർ തന്നില്ല, താമസം ഉണ്ടായി. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ആ മാർച്ച് മാസം പോകാനായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ജോലിയില്ലാതെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ വന്നാൽ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അത് സാരമില്ല, കിട്ടിയില്ലെങ്കിൽ നമുക്ക് 4 പേർക്കും കൂടെ തിരികെ നാട്ടിൽ വരാം, പിന്നെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ആ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരമായിട്ടും, അപ്പം എനിക്ക് ഞാൻ ഉടമ്പടി എടുത്ത് മാർച്ചിൽ അന്ന് വേറൊരു കൂട്ടർ ഇവിടെ വന്ന് അന്നത്തെ ദിവസം ഉടമ്പടി എടുത്തു. അപ്പം ഞാനിങ്ങനെ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ അടുത്ത് ഞാൻ അന്നേരം ആലോചിച്ചു, ദൈവമേ ഞാൻ ഇത് എഴുതിയിട്ട് എനിക്കാണെങ്കിലും ഒന്നും സാധിച്ചില്ലല്ലോ, എന്താ അത് സാധിക്കാത്തതെന്നും പറഞ്ഞ് ഞാൻ മെഴുകുതിരി കത്തിച്ചു. ഉച്ചയായപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. പ്രാർത്ഥിച്ച് ഇരുന്നപ്പോൾ ഞാൻ കരയുവ ഞാൻ എൻ്റെ സൗണ്ടെല്ലാം അങ്ങ് കൂടിയിട്ട് എൻ്റെ കൈയാണെങ്കിൽ മുകളിലോട്ട് പൊങ്ങുവാ, 3 വട്ടം അങ്ങനെ മുകളിലോട്ട് പൊങ്ങി. അന്നേരം ഞാൻ വിചാരിച്ചു, ഇതെന്താ എൻ്റെ കൈ മുകളിലോട്ട് പൊങ്ങുന്നേ, ഞാൻ പിന്നെയും കൈ താത്തിട്ട്. അങ്ങനെ 3 വട്ടം കൈ മുകളിലോട്ട് പൊങ്ങി. അപ്പം എൻ്റെ ഇവിടുത്തെ ആണെങ്കിൽ നമ്മുടെ പച്ച പേപ്പറും പുള്ളിക്കാരൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എന്തായാലും ദൈവം അങ്ങനെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു താഴെ ഇറങ്ങി വന്നു ഞാൻ ഫോൺ വന്നപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. നല്ല കാര്യമൊന്നും കേൾക്കാനല്ലായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ ഫോൺ എടുത്തില്ല. പിന്നെയും ഫോൺ വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഫോൺ എടുത്തവൻ പറഞ്ഞു, പിന്നെ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, നല്ല കാര്യത്തിനൊന്നുമല്ല, എന്നാൽ ഒരു നല്ല കാര്യമുണ്ട്, മറ്റേ കമ്പനിയിൽ നിന്ന് ഓഫർ ലെറ്റർ ലഭിച്ചു എന്ന് പറഞ്ഞു. അത് ഞാൻ ആ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എത്ര മണിക്കാണ്? ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ അത് സംഭവിച്ച്. അതാണെങ്കിൽ ഓഫർ ലെറ്റർ അന്നേരം ലഭിച്ചു, സാലറിയും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അത് മൊബൈലിൽ കൂടെ മെസ്സേജ് വന്നു. ഞങ്ങൾ പോയി അവിടെ വെച്ച് തന്നെ ഞാൻ പിന്നെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഇപ്പോഴും ആ നേരത്തെ ജോലിയെക്കാളിലും സാലറി കൂടിയ ഒരു ജോലിയും നല്ലൊരു ഇതുമാണ് ഇപ്പം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടാമതായിട്ട് പുള്ളിക്ക് ലൈസൻസിൻ്റെ കാര്യത്തിന് എപ്പോൾ ചെന്നാലും തടസ്സങ്ങളൊക്കെ നേരിടുമായിരുന്നു അവിടെ. അപ്പം ഈ കമ്പനി കയറിയപ്പം ദൈവം സഹായിച്ചു. ആദ്യം തന്നെ ലൈസൻസിന് കൊടുത്തു. പുള്ളിക്കാരന് പഠിക്കാൻ പോലും പോകാതെ, എന്നു വെച്ചാൽ ഈ ജോലിയുടെ ഇതുകൊണ്ട് പുള്ളിക്ക് പഠിക്കാനൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷേ അതും ദൈവം അവിടെ ഒറ്റ ടെസ്റ്റിൽ തന്നെ പുള്ളിക്കായിരുന്നു. അന്ന് ആ ഇത്രയും പേര് അവിടെ ചെയ്തതിൽ പുള്ളിക്കാരന് മാത്രമായിരുന്നു ഫസ്റ്റിൽ തന്നെ എടുത്തു. അത് ഫസ്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്തു. അതും ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയായിരുന്നു. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ മോൻ്റെ 10th ഇപ്പം എഴുതി. നല്ലൊരു വിജയം അവന് തന്നു ദൈവം. അങ്ങനെ അനേകം ഉപകാരങ്ങൾ ദൈവം ഇവിടുന്ന് ഞങ്ങൾക്ക് തന്നു. ഈ മാതാവിനെ ഞാൻ എന്നറിയാൻ തുടങ്ങി അന്ന് തൊട്ട് എനിക്ക് ഒരു തിരിഞ്ഞു നോട്ടമില്ലാതെ എനിക്ക് അനുഗ്രഹം മാത്രമേ എൻ്റെ ഈ മാതാവ് എനിക്ക് തന്നിട്ടുള്ളൂ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. മറ്റ് അടയാളങ്ങൾ ചേച്ചിയുടെ മകളുടെ വളർച്ച. ആ എൻ്റെ ചേച്ചിയുടെ മോൾക്കാണെങ്കിൽ പിന്നെ ഹാർട്ടിൻ്റെ കുഞ്ഞിലെ ഹാർട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അവളുടെ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു. അവൾക്ക് വളർച്ച ഇച്ചിരി ഡിലേ ആകുമെന്ന് പറഞ്ഞു. എങ്കിലും ദൈവം ഇപ്പം അവളെ വളർത്തി
വളർത്തി നല്ലതായിട്ടൊക്കെ വളർത്തി തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല ഇതിൽ പോകുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വേറൊരു കാര്യം, എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വാങ്ങിക്കുന്നത് എൻ്റെ പേരിലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വാങ്ങണമെന്ന്. വണ്ടിയായാലും എന്തുവായാലും വാങ്ങുന്നത് എല്ലാം എൻ്റെ പേരിലായിരുന്നു വരുന്നത്. അപ്പം ഇങ്ങനെ ആഗ്രഹം വെച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കൊരാഗ്രഹമായിരുന്നു പുള്ളിക്കാരൻ്റെ പേരിൽ 10 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിടണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ വേണ്ട, 10 വേണ്ട, ഒരു 5 മതിയെന്ന് പറഞ്ഞു. അങ്ങനായി. ദൈവം ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ ആണെങ്കിൽ പുള്ളിയുടെ വീട് തന്നെ പാർട്ടീഷൻ ചെയ്തു. അത് സ്വപ്നത്തിൽ ഞങ്ങൾ വിചാരിച്ചല്ല പാർട്ടീഷൻ ചെയ്യുമെന്ന് കാര്യം. ഞങ്ങൾക്ക് കിട്ടുമെന്നും അത് ചിന്തിച്ചതല്ലായിരുന്നു. എന്തായാലും മാതാവ് ഓരോ കാര്യങ്ങളും ഇവിടുന്ന് പോകുമ്പോഴേ എനിക്കതിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ ഇതെല്ലാം വരുന്നതുമൊക്കെ. എന്തായാലും ദൈവം അത് തന്നെ പുള്ളിയുടെ പേരിൽ 10 സെൻറ്റ് സ്ഥലവും ഒരു വീടുമായിട്ട് ഞങ്ങൾക്കത് ദൈവം തന്നു. വലിയൊരു സാക്ഷ്യമാണ് ഈ സഹോദരി പങ്കുവച്ചത്. അതിൽ ആദ്യം പറഞ്ഞ സാക്ഷ്യമാണ് ഏറ്റവും വലിയ സാക്ഷ്യം. കാരണം അമ്മയോട് സഹോദരി എപ്പോഴും അടയാളങ്ങൾ ചോദിച്ചിരുന്നു അല്ലേ. അത്ഭുതങ്ങൾ എല്ലാവരും അമ്മേനെ കാണുന്നു, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു അടയാളവും അത്ഭുതമൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കണമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ, അതായത് ഹസ്ബൻഡിൻ്റെ ജോലി അവിടെ നിന്ന് സാലറി കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ജോലി റിസൈൻ ചെയ്തു. പക്ഷേ വേറൊരു കമ്പനി ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഓഫർ ലെറ്റർ, ഇവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടണം അല്ലേ. അപ്പോൾ അങ്ങനെ അത് കൊടുക്കില്ല എന്നുള്ള രീതി വന്നപ്പോൾ ഒരു ക്രൈസിസ് ടൈമിൽ ഉള്ള കിട്ടാനുള്ള സാലറിയും പെൻഡിങ്ങിലും ആകെ വിഷമിച്ചിരിക്കുന്നൊരു സന്ദർഭത്തിലാണ് ഉച്ച സമയം, നട്ടിച്ച സമയമാണ്, ഉടമ്പടി പ്രാർത്ഥനയുടെ സമയമല്ല, നട്ടിച്ച സമയം. നമ്മുടെ കൃപാസനത്തിലെ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന ഉടമ്പടി പത്രികയുണ്ട്, ഉടമ്പടി സമർപ്പണ പ്രാർത്ഥന എന്ന് എഴുതിയിരിക്കുന്ന ആ പത്രിക, ആ പേപ്പറും ഏത് തിരിയാണ് കത്തിച്ച് പ്രാർത്ഥിച്ചത്? പച്ചത്തിരി തന്നെ, പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ സഹോദരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ തനിയെ ഉയർന്ന് അങ്ങോട്ട് കൈ പോയി എന്നാണ് പറഞ്ഞത്. ഉച്ചത്തിൽ ആ സമയത്ത് സ്തുതിച്ചു അല്ലേ, സ്തുതിച്ച് പ്രാർത്ഥിക്കാനും പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കർത്താവിൻ്റെ ഒരു വലിയ ഇടപെടൽ ദുബായിലാണ്, അവിടെയാണ് സ്ഥലം, അബുദാബിയിൽ നടക്കുന്നതിൻ്റെ ഒരു പ്രകടമായ അടയാളമായിരുന്നു ഇവിടെ നടന്നത് കായംകുളത്ത് അല്ലേ. കായംകുളത്ത് അവിടെ മാതാവ് അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കായംകുളത്ത് ഇങ്ങനെ ഒരു അത്ഭുതം നടന്നത്. അതായത് ഇങ്ങനെ 3 ഇങ്ങനെ കൈ ഇങ്ങനെ തനിയെ മുകളിലോട്ട് പോവുകയും ഉച്ചത്തിൽ സ്തുതിക്കുകയും ചെയ്തു. അപ്പോൾ വലിയൊരു അഭിഷേകമാണ് അവിടെ വന്നത്. അപ്പോൾ അതേ സമയം തന്നെയാണ്, അപ്പോൾ ഹസ്ബൻഡിനോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഏത് സമയത്താണെന്ന് ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഉച്ച സമയത്ത് തന്നെയാണെന്നാ പറഞ്ഞത്. അതായത് ഇവിടെ പുള്ളിക്കാരനും അന്നേരം ജോലിക്ക് പോകണമായിരുന്നു. അന്നത്തെ ദിവസം ജോലിക്ക് പോയില്ല. എന്ന് വെച്ചാൽ പുള്ളിക്കും പ്രയാസം കാരണം ജോലിക്ക് പോയില്ല. അപ്പം ജോലിക്ക് പോകാതെ റൂമിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ഫോൺ, അപ്പം എപ്പോഴും രാവിലെ തൊട്ട് ഇങ്ങനെ ഫോണിൽ നോക്കി നോക്കി ഇരിക്കുമ്പോൾ ഒന്നും വരുന്നില്ല. അപ്പം ഇനിയും പുള്ളിയും പറഞ്ഞു, ഇനിയും ഞാൻ ഫോണ് നോക്കത്തില്ല എന്ന് പറഞ്ഞ് അവിടെ മാറ്റിയിട്ടു. മാറ്റിയിട്ടപ്പം ഒത്തിരി മെസ്സേജുകൾ വരുന്നു, എന്നിട്ടും പുള്ളിക്കാരൻ നോക്കിയില്ല. അപ്പം ബാത്റൂമിലോട്ട് എഴുന്നേറ്റ് പോകാൻ നേരം എന്നിട്ട് പറഞ്ഞു, ആ ബാത്റൂമിൽ പോയിട്ട് എന്തായാലും വന്ന് നോക്കാമെന്ന് പറഞ്ഞു. നോക്കിയപ്പോഴാണ് ആ സമയത്ത് മൊത്തം ഇങ്ങനെ മെസ്സേജുകൾ കിട്ടാനുള്ള സാലറികൾ പെൻഡിങ് ഉള്ളതെല്ലാം ക്രെഡിറ്റ് ആയെന്നും അല്ലേ, ക്രെഡിറ്റ് ആയെന്നും അല്ല, അടുത്ത കമ്പനി എന്നുള്ള ഓഫർ ലെറ്റർ നമുക്ക് ലഭിക്കും. പിന്നെ സാലറി പെൻഡിങ്ങിൻ്റെ, സാലറി പെൻഡിങ് അപ്പം ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞപ്പം ഞാൻ ഈ കാശുരൂപം പുള്ളി ഏൽപ്പിച്ചു. നമ്മുടെ ഇവിടുത്തെ മെഡലാണെങ്കിൽ പുള്ളിക്കാരനെ ഏൽപ്പിച്ചു. അന്നേരം എല്ലാവരും പറഞ്ഞു താമസം വരും പൈസയൊക്കെ കിട്ടാൻ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഒരു താമസവും വരത്തില്ല, ജീച്ച നല്ലതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങ് പോകാൻ പറഞ്ഞു. പക്ഷേ അത്ഭുതമെന്ന് പറയാൻ ഒരു പെൻഡിങ് ഇല്ലാതെ കിട്ടാനുള്ള കാശെല്ലാം കിട്ടി. ഞങ്ങൾ അത്രയും നാളവിടെ ജോലി ചെയ്തതിൻ്റെ പൈസയും ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മൂവായി കിട്ടിയെന്നുള്ളതാണ് അത് ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. അപ്പം അവിടെ ഉള്ളവർ തന്നെ പറഞ്ഞു, ജിജുവിന് എന്ത് ഭാഗ്യമായിട്ടാണ് അതെല്ലാം കിട്ടിയേക്കുന്നതെന്ന്, ഞങ്ങൾക്കൊക്കെ എന്ത് താമസമാണ് അവിടെ വന്നതെന്ന്. സമയ സന്ദർഭങ്ങളുടെ മേൽ അധികാരമുള്ള പരിശുദ്ധമ്മയുടെ പ്രത്യേക ഇടപെടൽ മൂലം സഞ്ചാമരി മാതാവ് തന്നെ അതെല്ലാം ക്രമപ്പെടുത്തി കയ്യിൽ കൊടുത്തു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നെ ഉടമ്പടി വഴി എന്തൊക്കെ വിശ്വാസ ജീവിതത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നത്? ഞാൻ ബൈബിള് നന്നായിട്ട് വായിക്കും.
പ്രാർത്ഥന. പിന്നെ എനിക്ക് ഒത്തിരി പേരോട് ഈ കാര്യങ്ങൾ പറയാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ചേച്ചി, എൻ്റെ അടുത്തുള്ള ചേച്ചിമാർ അവരോടെല്ലാം ഇങ്ങനെ പറഞ്ഞു. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ചേച്ചി നേരത്തെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ആ ചേച്ചിയെ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. പിന്നെ എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഉടമ്പടി വഴി കുടുംബത്തിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷകരാകുക.